എൻ്റെ ജന്മദേശമായ കൊല്ലം കിളികല്ലൂർ മഹാവിഷ്ണു ക്ഷേത്രപ്പറമ്പിൽ വലിയൊരു ആൽമരമുണ്ടായിരുന്നു. 100 വയസ്സോളം പ്രായമുള്ള ആ ദേവവൃക്ഷം ഇന്ന് ആറുവരിപ്പാതയുടെ പരിവർത്തനത്തിനോടനുബന്ധിച്ച് വധിക്കപ്പെട്ടിരിക്കുന്നു. രാപകലന്യേ എൻ്റെ കൗമാരത്തിലും യൗവനത്തിലും പലകുറി ഞാൻ അതിൻ്റെ ചൂട്ടിൽ ചെന്നിരുന്നിട്ടുണ്ട്. എൻ്റെ 30ാമത്തെ വയസ്സിൽ ആ ദേവവൃക്ഷത്തെക്കുറിച്ച് എഴുതിയ കവിതയാണ് ആൽമരം. കിളികുലജാലം സ്വരജതി നെയ്യും തളിരില ചൂടിയ ആൽമരമേ, അടിമുടി പുളകമണിഞ്ഞൊരു മഹതി ഇടയനു തണലു വിരിപ്പതു നിയതി. കിളികുലജാലം സ്വരജതി നെയ്യും തളിരില ചൂടിയ ആൽമരമേ, അടിമുടി പുളകമണിഞ്ഞൊരു മഹതി ഇടയനു തണലു വിരിപ്പതു നിയതി. ഇരിക്കും കായ്കനി തിങ്ങും ചുമലിലിരിപ്പു എണ്ണം തെറ്റിയ പറവകൾ കശപിശ കൂട്ടി അശിപ്പതു കാൺകനി കുശലം കേട്ടവൾ പോലെ ചിരിപ്പൂ. നിന്നുട ശിഖര കൈകളിൽ നീടം തുന്നുകയല്ലു കിറുങ്ങിണികൾ, തള്ളക്കിളികളും കുഞ്ഞിക്കിളികളും ഉല്ലാസത്താൽ ഒളിച്ചു കളിപ്പൂ. താളം കൊട്ടി താരാട്ടുന്നൊരു തായായി വളർമരമേ നീ നിൽപ്പു. താളം കൊട്ടി താരാട്ടുന്നൊരു തായായി വളർമരമേ നീ നിൽപ്പൂ. ഹിമമണി നിറുകയിൽ കുളിർമഴ പൊയ്കെ കമനീയ രവികിരണങ്ങൾ പുൽകെ. ഹിമമണി നിറുകയിൽ കുളിർമഴ പെയ്കെ കമനീയ രവികിരണങ്ങൾ പുൽകെ. കാതിൽ ചൊല്ലണ കാറ്റിൻ കാര്യം ഏതെന്നെന്തേ പഠിക്കാത്തു. ശിശിരമൊരിക്കലകന്നീടില്ലേ, നിശിതവുമായുഷ്ണം വരുകില്ലേ. നിന്നുടയഴകിൻ പീലി പലാശം ഒന്നൊന്നായി അടിഞ്ഞിടില്ലേ. അസ്ഥികളുന്തി മെലിഞ്ഞാൽ നിന്നെ അല്പം ആരും പുണരാറില്ലേ. അടുക്കൾ വീണൊരു ധാമവുമായി നീ ഒടുക്കം വ്യതയാൽ നിൽക്കുകയില്ലേ. അതിനാൽ നീ നിസ്വാർത്ഥത കളയൂ, അവരയകറ്റാൻ ഉറുമികളൊഴിയൂ. അതിനാൽ നിസ്വാർത്ഥത നീ കളയൂ, അവരയകറ്റാൻ ഉറുമികളൊഴിയൂ. മൗനവ്രതത്താൽ കാറ്റിനെ നോക്കി കൊഞ്ചിച്ചിരിയോടെ നീ നിൽപ്പൂ. നിൻ ചേതസ്സിൽ ഉണരും മന്ത്രം എന്തെന്നറിയുമൊരിടയൻ ഞാൻ. നിൻ ചേതസ്സിൽ ഉണരും മന്ത്രം എന്തെന്നറിയുമൊരിടയൻ ഞാൻ. നിന്നുട ഗാത്ര പൊരുളിൻ വ്യാപ്തി എന്നുമറിഞ്ഞു നടപ്പോൻ ഞാൻ. അന്യപ്രാണൻ നുതകീടാത്തോരർത്ഥം കൊള്ളുവതിലെന്തു ജയം. ഉടയോൻ മഹിമകളേറെ തന്നതിൽ പടിവൊടു കഴിയുകിലെന്തുലയം. പ്രാണൻ നാളെ പോകും നേരം കേണുപിടഞ്ഞിട്ടെന്തു ഫലം. ചിതയിലെരിഞ്ഞു കരിഞ്ഞു പുകഞ്ഞാൽ ഹിതമായി നേടുവതെന്തു നലം. ചിതയിലെരിഞ്ഞു കരിഞ്ഞു പുകഞ്ഞാൽ ഹിതമായി നേടുവതെന്തു നലം.